വിഴുമ്മള്ളുന്നു, രാജാ വിഴുമ്മള്ളുന്നു. നാഗലോക നാഗലീശു വിഴുമ്മള്ളുന്നു. മാനവർക്ക് വരം തൂകി വിഴുമ്മള്ളുന്നു. ജീവനേകും അപ്പമായ യേശുവേ
വരുന്നു പൂർണ്ണ സൗഖ്യം നൽകുവാനണയും നിദാ ജീവനേകും സപ്തമായി യേശു വരുന്നു പൂർണ്ണ സൗഖ്യം നൽകുവാൻ അണയും നിദാ കരങ്ങൾ ഉയർത്തി ഹല്ലേലൂയ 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 അദ്ധ്വാന ഭാരത തളർന്നവരെ വഴിയറിയാതലയുന്ന ഭൈതങ്ങളേ അധ്വാന ഭാരതം തളർന്നവരെ വഴിയറിയാതലയുന്ന ഭൈതങ്ങളേ രോഗനൊമ്പര ഭാരതാൽ അവശരായവരെ അണയുവേഗം സൗഖ്യദായകൻ വിളിക്കും നിദാ രോഗമുമ്പരമാരത്താൽ അവശരായവരെ അണയുവേഗം സൗഖ്യദായകൻ വിളിക്കും നിദാ ഹല്ലേലൂയ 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 കരമുയർത്തി സ്വരമുയർത്തി ഹല്ലേലൂയ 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 കൈയടിച്ച് എടത്തോട്ടും വലത്തോട്ടും സന്തോഷത്തോടെ ഹല്ലേലൂയ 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 സംബരവേദിയിലുയരും സുന്ദര സുരഗാനം പാടാ ഹല്ലേലൂയ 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 ദൂതഗണങ്ങൾ പാടും സുന്ദര സ്തുതിഗീതം പാടാ ഹല്ലേലൂയ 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 അമല മനോഹരി മറിയം പാടിയ സുന്ദര സ്തുതിഗീതം അമ്മയോടൊപ്പം അതിമോദത്താൽ നമുക്ക് പാടേട ഹല്ലേലൂയ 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 യോസേഫിതാവ് പാടിയ ഗാനം നമുക്ക് പാടേട ആട്ടിടയന്മാരാലപിച്ചൊരു ഗാനം പാടേട ഹല്ലേലൂയ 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 ജ്ഞാനികളൊന്നായി അലയും വേളയിൽ പാടിയ സ്തുതിഗീതം തിരുക്കുടുംബത്തോടൊന്നായി അവർ പാടിയ സ്തുതിഗീതം ഹല്ലേലൂയ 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 അപ്പസ്തോലർ വചനം പകർന്നു നൽകിയ വേളയതിൽ പാടിയ സുന്ദര സ്തുതിഗീതം നമുക്ക് ഏറ്റുപാടേട ഹല്ലേലൂയ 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 തോമാശ്ലീഹ ഭാരതനാട്ടിൽ പാടിയ സ്തുതിഗീതം നമുക്ക് പാടാം സകലയിടത്തും വചനോപാസകരായി ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ
Hallelujah, hallelujah, hallelujah. Francis Xavier Vishwasathi Udithelichana Paadiya Gaanam Namukkum Evam Kechu Paadida. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. Makkal paadum hallelujah, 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 hallelujah. Karagotamude paadum hallelujah, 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 hallelujah. Njangale ange kekumbo hallelujah, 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 hallelujah. Poornamai ange kekumbo Yesuve. Hallelujah, hallelujah, hallelujah. Deva pidavine vaazhthunnu hallelujah. Hallelujah, hallelujah, hallelujah. Deva kumarane vaazhthunnu hallelujah. Hallelujah, hallelujah, hallelujah. Devaatmavine vaazhthunnu hallelujah. Hallelujah, hallelujah, hallelujah. ప్రియగనాథని వాడుతున్ను హల్లెలూయా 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 హల్లెలూయా. లోకం ముడువని నల్గుము యేసుయే హల్లెలూయా హల్లెలూయా హల్లెలూయా. మానవరాశి నల్గుము యేసుయే హల్లెలూయా హల్లెలూయా హల్లెలూయా. రాశనలయం నల్గుము యేసుయే Hallelujah, hallelujah, hallelujah. Bharanagarthakale nalgunnu Yesuve. Hallelujah, hallelujah, hallelujah. Bharatanadine nalgunnu Yesuve. Hallelujah, hallelujah, hallelujah. Bharanagarthakale nalgunnu Yesuve. Hallelujah, hallelujah, hallelujah. Ayadasangale nalgunnu. Hallelujah, hallelujah, hallelujah. Tirusabai ange kegumbo Yesuve. Hallelujah, hallelujah, hallelujah. Makkapaye nalgumbo Yesuve. Hallelujah, hallelujah, hallelujah. Nethramare nalgumbo Yesuve. Hallelujah, hallelujah, hallelujah. Vaidigireyum nalgumbo Yesuve. Hallelujah, hallelujah, hallelujah. Kandasreyum nalgunnu Yesuve. Hallelujah, hallelujah, hallelujah. Vishwasigale nalgunnu Yesuve. Hallelujah, hallelujah, hallelujah. Kudumbangaleyum nalgunnu Yesuve. Hallelujah, hallelujah, hallelujah. Madapidakale nalgunnu Yesuve. Hallelujah, hallelujah, hallelujah. Makkale ange kegumbo Yesuve. Hallelujah, hallelujah, hallelujah. Sodarangale nalgunnu Yesuve. Hallelujah, hallelujah, hallelujah. Bendujanangale nalgunnu Yesuve. Hallelujah, hallelujah, hallelujah. Rogigaleyum nalgunnu Yesuve. Hallelujah, hallelujah, hallelujah. Paapigaleyum nalgunnu Yesuve. Hallelujah, hallelujah, hallelujah. Saukhyam nalgana Yesuve, hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. Deva Pidave, Deva
ആഹാരം ദൈവാത്മാവേ. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. വർഷങ്ങൾ മക്കളില്ലാതിരുന്ന ഈ കുടുംബത്തിന് കർത്താവ് ഇരട്ട കുഞ്ഞുങ്ങളെ കൊടുത്ത സാക്ഷ്യമാണ് ഇവര് പറയുന്നത്. വിജയൻ, വിജയന്റെ വീട് എവിടെയാ? വർക്കരയില്. എന്നായിരുന്നു കല്യാണം? 99 1999 കല്യാണം കഴിഞ്ഞു. അന്ന് നിങ്ങൾ ഹൈന്ദവരായിരുന്നു. അതെ. 2001 2001 ഇവര് മുരുമുരു വന്ന് ധ്യാനം കൂടി യേശുവിനെ അറിയാനും അനുഭവിക്കാനും ഇടവന്നത്. 2007 സ്വീകരിച്ചു. 2012 ലാസ്റ്റ് ധ്യാനം കൂടി. ഞാൻ ഇടയ്ക്കുള്ള ധ്യാനത്തിനൊക്കെ പങ്കെടുത്തോണ്ടിരിക്കുന്നു. ദമ്പധ്യാനത്തിന് കൂടി കുഞ്ഞുങ്ങളായിരുന്നു. 2012 ഇവിടെ വന്ന് ധ്യാനം കൂടി. അപ്പോൾ അന്ന് ഇവിടെ നിന്ന് വിളിച്ച് പറഞ്ഞിരുന്നു ഇങ്ങനെ, അതെ, മക്കൾ ഉണ്ടാകുന്ന കാര്യം പറഞ്ഞിരുന്നു. എന്നാണ് കുഞ്ഞ് ജനിച്ചത്? 2016 ജൂലൈ 2016 ജൂലൈ മാസത്തിലാണ് കുഞ്ഞ്. കൊച്ചിന്റെ പേരെന്താ? അമലോത്ഭവ. അമലോത്ഭവ. ഹല്ലേലൂയ പറഞ്ഞേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ എന്ന് പറഞ്ഞേ. കുഞ്ഞുവാവിയുടെ പേരെന്താ? ആ, വൈഫിന്റെ പേരെന്താണ്? മരിയ. ഇത് വിജയന്റെ പേരിപ്പോ എന്താണ്? സെബാസ്റ്റ്യൻ. അപ്പോ കർത്താവ് രണ്ട് ഓമന കുഞ്ഞുങ്ങളെ നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. കൊച്ചിന് കുഞ്ഞുങ്ങൾക്ക് 1.5 വയസ്സായി. ഇവരെ ഓർത്ത് നമുക്ക് കൈയടിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ സണ്ണി ഇടുക്കി ചേലത്തോട്. എന്റെ ഈ ഇടത്തെ ചെവി കേക്കലായിരുന്നു. എത്ര 12 വർഷമായിരുന്നു. ഈ ക്രിസ്മസിന് പടക്കം പൊടിച്ച് എല്ലാവരും കൂട്ടിപ്പൊട്ടി കേക്കാമ്പാണ് നടക്കുമായിരുന്നു. അത് കഴിഞ്ഞ 12 വർഷം മുമ്പ് ക്രിസ്മസിന് പടക്കം പൊട്ടിച്ചപ്പോഴുണ്ടായ ആ അപകട ഫലമായി ചെവിയുടെ അമിതമായ സ്വരം ചെവിയിലടിച്ച് ചെവിക്ക് പരിക്ക് പറ്റി. അങ്ങനെ ചെവിയുടെ കേൾവി പോയി 12 വർഷം മുമ്പ്. എന്നാണ് ഇവിടെ വെച്ച് സൗഖ്യം കിട്ടിയത്? ചൊവ്വാഴ്ചത്തെ ഇവിടുത്തെ ശുശ്രൂഷയുടെ സമയത്ത് സണ്ണിയുടെ ചെവിക്ക് കേൾവി തിരിച്ചു കിട്ടി. വലത് ചെവി അടച്ചു പിടിച്ചേ. സണ്ണി ഇടുക്കി അൽപ്പാറ സ്ഥലം. 12 വർഷം. ഇപ്പൊ ഇടത് ചെവിയിൽ ചെറിയ സ്വരം പോലും കേൾക്കാവുന്ന വിധത്തിൽ കേൾവി തിരിച്ചു കിട്ടി. അതുകൂടാതെ പിന്നെ വേറെന്താണ്? 7 വർഷം മുമ്പ് ഞാൻ കൂലിപ്പണിക്ക് പോയി കഴിഞ്ഞപ്പോൾ മറ്റേ കയറി തടി വെട്ടി. ഭയങ്കര ഉറുമ്പായിരുന്നു. അപ്പൊ പെട്ടെന്ന് വെട്ടിച്ചടിക്കാൻ അടിയും മുകളും വെട്ടി. എന്നിട്ട് വലിയ കാലിന് ഞാൻ വെട്ടി. ഈ കാലിന്റെ മുട്ട ഇറങ്ങിപ്പോയി. അത് പിന്നെ എനിക്ക് പണിയെടുക്കാൻ സാധിച്ചില്ല. 6 വർഷമായി ഞാൻ പണിയെടുത്തത്. എനിക്ക് ഈ കഴിഞ്ഞ ദിവസം ഇന്നലത്തെ ആരാധനയില് സൗഖ്യം കിട്ടി. എനിക്ക് മുട്ടുകൂത്തി നിൽക്കാനുള്ള ഞാൻ അറിയിച്ചിട്ട് കുറെ നേരം മുട്ടുകൂരുന്നു. എനിക്ക് യാതൊരു വേദനയില്ലായിരുന്നു. മുട്ടുകൂത്തി ഒട്ടും വേദനയില്ല. അങ്ങോട്ട് മാറിയൊന്നും മുട്ടുകൂത്തിക്ക്. എത്രയടി ഉയരത്തു നിന്നാണ് വീണത്? വീഴുകയല്ല ചെയ്തത്, ഈ മരത്തിന്റെ അടിയും മുകളും പിടിച്ചിട്ട് ഈ കാലിന്റെ ചവിട്ടി. അപ്പൊ ചവിട്ടി കഴിഞ്ഞപ്പോ കാല് ഇടറിപ്പോയതാണ്. അതിന്റെ വേദനയായിരുന്നു. എത്ര വർഷമായി? 7 വർഷമായി. 7 വർഷമായിട്ട് കാലിടറിയന്റെ വലിയ മുട്ടുകുത്താൻ പറ്റാതെ വന്നയാളാണ് സണ്ണി.
ചെവിക്ക് കേൾവി കിട്ടിയത് കൂടാതെ കാലിലെ മുട്ടിന്റെ വേദനയെ മാറി കൈയടിച്ച ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പ്രൈസ് ലോർഡ്. കഴിഞ്ഞ ഓഗസ്റ്റില് ഞാൻ ധ്യാനം കൂടാൻ ഒരുങ്ങി എല്ലാം പ്ലാൻ ചെയ്തിരിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ആക്സിഡന്റ് ആയത്. 3 മാസം ഞാൻ കിടപ്പിലായിരുന്നു, കയ്യിലെ എല്ല് ഒരു 7 ഇഞ്ചോളം പൊട്ടിപ്പോയി, മുട്ടിലെ ചിരട്ടയും നീങ്ങിപ്പോയി. അപ്പൊ ഞാൻ ഇവിടെ ധ്യാനം കൂടാൻ ഒരു താങ്ക്സ് ചെയ്ത്, ഞാൻ 21 വർഷം മുമ്പ് ധ്യാനം കൂടിയതാ, താങ്ക്സ് ചെയ്തിനുള്ള ധ്യാനം കൂടാൻ ഒരുങ്ങി നിൽക്കുമ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്. എങ്കിലും ഞാൻ ആ നേർച്ച ഞാൻ നിർവഹിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ധ്യാനം കൂടാൻ വന്നു. ഈ ധ്യാനത്തിന്റെ ഇടയിൽ എനിക്ക് വലത് ഭാഗത്തേക്ക് കൈ ഉയർത്താൻ പറ്റുകയില്ലായിരുന്നു. ഇപ്പൊ ഞാൻ ഉയർത്തുന്നില്ല, കൈക്ക് എനിക്ക് സ്വാധീന കുറവുണ്ടായിരുന്നു. പക്ഷെ ഇന്നലത്തെ ആരാധനയിൽ ഇനി അച്ഛനെ കണ്ട് സാക്ഷ്യം പറഞ്ഞു. ഇന്ന് രാവിലെ എണീച്ചപ്പോൾ എനിക്ക് ആക്സിഡന്റ് സ്ഥലത്ത് ചെറിയൊരു പെയിൻ വന്നു. വീണ്ടും കർത്താവ് പറഞ്ഞു, നീ സാക്ഷ്യം പറയുന്നില്ലേ എന്ന് ചെവിയിൽ ആരോ പറയുന്ന പോലെ തോന്നി. ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്താൻ വേണ്ടി ഞാൻ പറയാണ്, എനിക്കിപ്പോ കൈക്ക് മറ്റേത് 6 കിലോ 7 കിലോ വെയിറ്റ് എടുക്കാൻ പറ്റാതിരുന്ന എനിക്ക് പെട്ടെന്ന് ഭയങ്കരമായിട്ട് ഈ കൈ പോലെ തന്നെ എനിക്കിതിന് ബലവും കിട്ടി. എനിക്കിതിപ്പോ എനിക്ക് ഉയർത്തി അപകട ഫലമായി ഉണ്ടായ കൈയുടെ ബലക്കുറവും കൈയുടെ വേദന എല്ലാം കർത്താവ് എടുത്തു മാറ്റി. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. പ്രൈസ് ദി ലോർഡ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രൈസ് ദി ലോർഡ്. ഈ നിൽക്കുന്ന തോമസിന് വർഷങ്ങൾ പഴക്കമുള്ള നടുവിന്റെ വേദന, ഡിസ്ക് പ്രോലാപ്സിന്റെ ഫലമായിട്ടുള്ള വേദനയായിരുന്നു. തോമസ് ചെങ്ങന്നൂരിന്ന് വരുന്നു. ചെങ്ങന്നൂരിന്ന് വരുന്നു. 35 വർഷത്തിന് മുമ്പ് എനിക്ക് നടുവിന്റെ ഡിസ്ക് വന്നിട്ട് പുട്ടേരി ഹോസ്പിറ്റലിൽ സിംഗ് ഡോക്ടറിന്റെ നേതൃത്വത്തിൽ 2 മാസക്കാലം ഞാൻ ഡേറ്റിട്ട് കടന്നിട്ടുള്ളതാണ്. അതിനുശേഷം വീണ്ടും ഞാൻ യാത്രയിലും മറ്റും പോകുന്ന സമയത്ത് ബസ്സിൽ നിൽക്കാനോ എടുക്കാനോ ഒന്നും പറ്റില്ല, ഭയങ്കര വേദനയാണ്. എനിക്ക് മുട്ട് നീക്കാനോ തൊഴിൽ, ഞാനൊരു ആർട്ടിസ്റ്റാണ്, എഴുത്തും വരെയുമാണ്. അപ്പോൾ ഈ ഇരുന്നുള്ള ജോലിയോട് ആകുമ്പോഴത്തേക്ക് എനിക്ക് 10 മിനിറ്റ് ജോലി ചെയ്യുമ്പോൾ 25 മിനിറ്റ് എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു ഇതാണ്. ഇന്നലെ ഞാൻ ഇവിടെ ഞാൻ ഞായറാഴ്ച ഇവിടെ വന്നു വിശുർവാന ചെയ്യിക്കാൻ വേണ്ടി തന്നെയാണ്. നമ്മുടെ പാപങ്ങളെല്ലാം ദൈവത്തോട് ഏറ്റു പറഞ്ഞ് ഞാൻ ദൈവത്തിന് സമർപ്പിച്ചു. അതിനുശേഷം ഞാൻ പ്രാർത്ഥനയോട് മുഴുകിയിരുന്നു. ഇന്നലെ രാവിലത്തെ വിശുദ്ധ കുർബാന ഞാൻ സ്വീകരിച്ച് മടങ്ങുന്ന സമയത്ത് ഞാൻ വളരെ വിഷമിച്ച് കസേറ ഇരുന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടിയിരുന്നു. ദൈവം എന്നെ വീണ്ടും മുട്ടുകുത്തി ഇരുത്തി മുട്ടയിൽ നിന്ന് ഞാൻ വിശുദ്ധ കുർബാന വിഴുങ്ങുകയും ഞാൻ പ്രാർത്ഥനയോടുകൂടി മുഴുകുകയും ചെയ്തു. എന്റെ നടുവിന്റെ വേദന കംപ്ലീറ്റ് മാറിയതായി എനിക്ക് അനുഭവപ്പെട്ടു. ഇന്നലെ ചെറിയ കൊള്ളിയാൻ പോലും മുന്നേന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. പെട്ടെന്ന് 2 സൈഡും തിരിഞ്ഞ് മറിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ വളരെ ആശ്വാസവും എന്റെ രോഗം ഭേദമായിട്ട് എനിക്ക് ദൈവത്തിൽ വിശ്വസിച്ചു. ഇന്നലെ കുർബാന സ്വീകരണം കഴിഞ്ഞപ്പോഴാണ് ഈ അനുഭവം ഉണ്ടായത്. ഇന്നലെ നമ്മുടെ കുടുംബ വൃക്ഷ വിശ്വസിച്ചു. ഇന്നലത്തെ കുർബാന അല്ലേ? ഇന്നലത്തെ കുർബാന, ഇന്നലെ രാവിലത്തെ കുർബാനയില് അതാ ഞാൻ പറഞ്ഞു, കുർബാനയുടെ ശക്തി എത്ര വലുതാണ്, പരിശുദ്ധ കുർബാനയുടെ ശക്തിയാണ് നമ്മൾ തിരിച്ചറിയുന്നത്. ഇന്നലെ രാവിലത്തെ കുർബാന കഴിഞ്ഞ കുർബാന സ്വീകരണത്തിന്റെ സമയത്ത് ഒരു പ്രത്യേക അനുഭവം ഉണ്ടായി. അതോടുകൂടി 35 വർഷം പഴക്കമുള്ള ഡിസ്ക് പ്രലാപ്സിന്റെ ഫലമായ നടുവിന്റെ വേദന പരിപൂർണമായിട്ട് കർത്താവ് എടുത്തു മാറ്റി. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ, പ്രൈസ് ദി ലോർഡ്. ഈ നിൽക്കുന്ന സാബു സെബാസ്റ്റ്യന് 10 വർഷം പഴക്കമുള്ള അപകടഫലമായ ഒരു വേദന ഈ ദിവസങ്ങൾ കർത്താവ് എടുത്തു മാറ്റി നമുക്ക് കേൾക്കാം. എന്റെ പേര് സാബു സെബാസ്റ്റ്യൻ. ഞാൻ തടിവെട്ടായിരുന്നു എനിക്ക് ജോലി. അപ്പം മരം വെട്ടിക്കൊണ്ടിരുന്ന സമയത്ത് ഒരു തടി മുറിച്ചു വിട്ടപ്പോൾ ആ തടി മറിഞ്ഞ് നേരെ വേറൊരു മരത്തെ പോയി അടിച്ചിട്ട് തിരിച്ച് റിട്ടയർ വന്നിട്ട് എന്റെ നടുവിനടിക്കുകയായിരുന്നു. അതോടുകൂടി എനിക്ക് ഭയങ്കര വേദനയും നിൽക്കാൻ നിൽക്കുമ്പോഴൊക്കെ ഭയങ്കര വേദനയായിരുന്നു. മുട്ട നിൽക്കാനൊക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. ഈ കഴിഞ്ഞ ദിവസം എനിക്ക് ഇങ്ങനെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് തന്നെ എനിക്ക് ഒരു ചെറിയൊരു അനുഭവം അനുഭവപ്പെട്ടു. അത് കഴിഞ്ഞ മുട്ടയിൽ നിന്ന് നോക്കിയപ്പോൾ ഒരു കുഴപ്പമില്ല, എനിക്ക് നല്ല ഇതുണ്ട്, നടുവിനൊക്കെ നല്ല സുഖമുണ്ട്. ഇപ്പം കോടി നടക്കാനൊന്നും ഒരു കുഴപ്പമില്ല, നല്ല. 10 വർഷം മുമ്പുണ്ടായ അപകട ഫലമായ ആ നടുവിന്റെ പരിക്കും വേദനയും കർത്താവ് ഈ ധ്യാനത്തിൽ പരിപൂർണമായിട്ട് എടുത്തു മാറ്റി. കൈയടിച്ച് ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ, പ്രൈസ് ദി ലോർഡ്.